ഇന്നലെ ഈ കളക്ടർ കാര്യങ്ങളൊക്കെ ഇവിടെ വന്നു പറഞ്ഞില്ല. കളക്ടറൊക്കെ വന്നിട്ടൊക്കെ പോയി. നിങ്ങൾ എന്തോത്തിനാ വരുന്നേ? നിങ്ങളൊക്കെ വന്നിട്ട് വർഷങ്ങളോണ്ട് ഞങ്ങളെ ഇങ്ങനെ പറ്റിക്കുന്നതാണ് ഞങ്ങൾക്ക് നല്ല വൃത്തിക്ക് അറിയാവുന്നതാ. എന്തോത്തിനാ വരുന്നത്? ചാനലും വരണ്ട, ഒരു രാഷ്ട്രീയ നേതാക്കളും വരണ്ട, ആരും വരണ്ട. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇനി നമസ്കാരം പ്രേക്ഷകരെ, ഞാനിപ്പോ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ചവറയ്ക്ക് സമീപമുള്ള, പേരെടുത്ത് തന്നെ പറയാം, KMML എന്ന് പറയുന്ന കമ്പനിയുടെ പിൻഭാഗത്തുള്ള ചിറ്റൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം, കഴിഞ്ഞ 15 വർഷക്കാലമായി അവരനുഭവിക്കുന്ന വലിയ ദുരിതമാണ് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഞാൻ എത്തിക്കുന്നത്. മറ്റൊന്നുമല്ല, ഈ കമ്പനിയിൽ നിന്ന്, അതായത് ഈ ചവറ ടൈറ്റാനിയിൽ നിന്നുള്ള കെമിക്കല് കലർന്ന വെള്ളം, അത് ഈ പ്രദേശത്തേക്ക് എത്തുകയും ഇവിടെ ഉണ്ടാകുന്ന ജനങ്ങൾക്ക് ത്വക്ക് രോഗം, ക്യാൻസർ രോഗം, ആസ്മ അങ്ങനെ തുടങ്ങി നിരവധി അസുഖങ്ങൾ കൊണ്ട് അവർ ബുദ്ധിമുട്ടുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഇവിടെ ഉള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹം പോലും നടക്കത്തില്ല. കാരണം ഈ ഒരു സ്ഥലത്തേക്ക്, ആസിറ്റ് ഗ്രാമമായ ഈ ഒരു സ്ഥലത്തേക്ക് ആരും വന്ന് വിവാഹം കഴിക്കാനായി ആരും എത്തുന്നില്ല. അങ്ങനെ തുടങ്ങി, അതായത് ഒരു ബാങ്കിൽ ലോൺ എടുക്കണമെങ്കിൽ പോലും അവർക്ക് കഴിയത്തില്ല. കാരണം ഈ പ്രദേശം ഇതായതുകൊണ്ട് അതിനു പോലും കഴിയുന്നില്ല, ആരും വാങ്ങാറുമില്ല. ഇവരുടെ ആവശ്യം എന്ന് പറയുന്നത് ഈ കമ്പനി തന്നെ ഈ സ്ഥലം ഏറ്റെടുക്കണം, വേറെ ആരും ഏറ്റെടുക്കത്തില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ പറയുന്നത്. അത്രയ്ക്കും ദുരിതമാണ് അവർ ഈ 15 വർഷക്കാലമായി അനുഭവിക്കുന്നത്. നിരവധി സർക്കാരുകൾ മാറി മാറി വന്നു, നിരവധി ഉദ്യോഗസ്ഥർ മാറി മാറി വന്നു, എല്ലാവരും ഇവിടെ എത്തും. ഇവിടെ എത്തി ഇവരുടെ അവസ്ഥ കണ്ട് മടങ്ങാറാണ് പതിവ്. അല്ലാതെ ഇവരുടെ കാര്യത്തിൽ യാതൊരു തീരുമാനവും കൈക്കൊള്ളാൻ ഇവർക്കാർക്കും കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം ഇവിടെ കൊല്ലം ജില്ലയുടെ പുതിയ കളക്ടർ ഇവിടെ എത്തി ഇവരുടെ അവസ്ഥയൊക്കെ കണ്ടുപോയി. ഇതിനു മുമ്പും നിരവധി കളക്ടർമാർ ഇതുപോലെ ഇവിടെ എത്തി ഇവരുടെയൊക്കെ അവസ്ഥ കണ്ടു പോകാറല്ലാതെ യാതൊരു തീരുമാനങ്ങളും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇവർക്ക് അതിൽ വലിയൊരു സംഭവമൊന്നുമല്ല ഇന്നലെ ഉണ്ടായത്. ഏതായാലും ആ ജനങ്ങൾ, അവിടുത്തെ ജനങ്ങൾ പറയുന്ന ആ ദുരിത കാഴ്ച ഞങ്ങൾ എത്തിക്കുകയാണ് പ്രേക്ഷകരുടെ മുമ്പിലേക്ക്, അധികാരികളുടെ മുമ്പിലേക്ക്. എന്തെങ്കിലും ഒരു തീരുമാനം ഇവർക്ക് ഉണ്ടാക്കി നൽകണം. ഇനി വരുന്ന തലമുറയെങ്കിലും ഒരസുഖങ്ങളും ഉണ്ടാവാതെ, ഇവിടുത്തെ ഈ പ്രശ്നം കാരണം അസുഖങ്ങളൊന്നും ഉണ്ടാകാതെ ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥനയാണ് ഇവർക്ക്, ഇവിടുത്തെ ജനങ്ങൾക്ക് ഓരോരുത്തർക്കും പറയാനുള്ളത്. ഏതായാലും ഞാൻ ആ കൂടുതൽ സംസാരിക്കുന്നില്ല, അവരുടെ ആ ദുരിത കാഴ്ച പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. ചാനലൊക്കെ ഞങ്ങളെ കാണിച്ചിട്ട് നാട്ടുകാർ മൊത്തം കണ്ടിട്ട് ഞങ്ങളെ ചാനലും വരണ്ട, രാഷ്ട്രീയവും വേണ്ട, ഒരു നേതാക്കളും വരണ്ട. ഈ നേതാക്കന്മാർ വന്ന് ഷൂട്ടിംഗ് കാണാൻ വരുന്നത് ഇവിടെ ഷൂട്ടിംഗ് എടുത്തോണ്ട്. ചിറ്റൂരിന്റെ ഷൂട്ടിംഗാണ് ഞങ്ങൾ, ചിറ്റൂരിന്റെ ഏറ്റവും ഇനി ഞങ്ങൾക്ക് ഷൂട്ടിംഗ് വേണ്ട. ഇനി ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങൾക്ക് കമ്പനി ഏറ്റെടുക്കാൻ പറ്റുമോ? നിങ്ങൾ നിങ്ങൾ ചാനൽ വരാ സമ്മതിച്ചു തന്ന്, നിങ്ങൾക്ക് എന്തെങ്കിലും ഞങ്ങൾക്ക് ഒരു പരിഹാരം ചെയ്യാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? ഉറപ്പ് വരാമോ? നിങ്ങൾ ഞങ്ങളല്ലേ, നിങ്ങൾ എന്തോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഈ ചാനല് നിങ്ങൾ വന്ന് നിങ്ങൾ ഇവിടെ വന്ന് ചേച്ചിമാരെ നിങ്ങളുടെ അടുത്ത് അത് പറയാം ഇത് പറയാം ഞങ്ങളെ പറയുമ്പോ ഇതെല്ലാം കഴിച്ചിട്ട് ഇന്നത്തെ ഒരു ദിവസം നിങ്ങൾ അത് ചാനലായിട്ട് കാണിക്കും. പിറ്റേന്ന് 3 ദിവസം കഴിഞ്ഞ് പിന്നെ നിങ്ങളെ ഈ ഇവിടെ ദർശനത്തിലില്ല. പിന്നെ ഞങ്ങൾ നിങ്ങളെ കാണണമെങ്കിൽ എന്ന് പറഞ്ഞോന്നറിയോ? വീണ്ടും ഞങ്ങൾ ഇതേണൊക്കെ ഒരു പ്രശ്നമായിട്ട് ആ കമ്പനി പഠിക്കാൻ പറഞ്ഞു. അന്നേരം നിങ്ങൾ നിങ്ങൾക്ക് എന്ത്, നിങ്ങൾക്ക് എന്തോ നിങ്ങൾക്ക് കാശ് കിട്ടും, നിങ്ങൾക്ക് കമ്പനി നല്ല ശരിക്ക് പണം തരും. നിങ്ങൾ അങ്ങോട്ട് ചെന്നാ നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് പൈസ, നിങ്ങൾ ഇവിടെ ഇവിടെ ഇന്നാ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇതേണൊക്കെ കരച്ചിലോ മറച്ചിലോ ഒക്കെ കിട്ടത്തുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ഇനി കിട്ടാൻ പോകുന്നെന്തറിയോ? നിങ്ങൾ മേടിക്കത്തില്ലെന്ന് ഞങ്ങളടുത്ത് പറയണ്ട, ഞങ്ങൾക്ക് അറിയാവുന്ന ഇതൊക്കെ ഞങ്ങൾ ഒരുപാട് കണ്ടതാ. ഞങ്ങളുടെ നിങ്ങളുടെ ഈ ചാനലുകാരെ ഒരുത്തരെ ഞങ്ങൾക്ക് ഇപ്പൊ വിശ്വാസമല്ല. ഞങ്ങൾക്ക് ആ വിശ്വാസം മാറ്റിത്തരാ. നിങ്ങൾക്ക് ഉറപ്പുണ്ടോ നിങ്ങൾ ആ ചാനലുകാരല്ല, ഞങ്ങൾ ആ ചാനലുകാരെ പോലുള്ള വ്യക്തികളല്ല? നിങ്ങൾക്ക് ഉറപ്പ് തരാൻ പറ്റുമോ? നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനാ ഞങ്ങൾ വന്നത്? ഞങ്ങൾ സംസാരിക്കത്തില്ല, ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഞങ്ങൾ വന്ന കളക്ടർ ഇപ്പോ പുതിയ ഒരു കളക്ടർ വന്ന് 6 മാസം കഴിഞ്ഞ അടുത്ത കളക്ടർ വരും. ഈ വരുന്ന കളക്ടർ വന്നാൽ എന്തോ ഈ കളക്ടർ പഠിക്കണം. ഈ ചിറ്റൂര് പഠിത്തവ ഞങ്ങള് പാഠപുസ്തകങ്ങളും നേതാക്കന്മാരും അവരെല്ലാം എഴുതുന്നവരും ഇതാ ഇവിടെ നടന്നോണ്ടിരിക്കുന്നത്. ഞങ്ങള് ആസിഡ് വെള്ളം കുടിച്ച് ചാവാൻ കിടക്കുന്നവര്, അവര് എഴുത്തുകാര്, പത്രപരസ്യക്കാര്,
നിങ്ങളുടെ കണക്ക് പരസ്യം ചെയ്യുന്ന ഒരു ദിവസത്തേക്കേ ഉള്ളൂ, പിറ്റേന്നില്ല. കമ്പനി അങ്ങോട്ട് വിളിച്ചിട്ട് പറയും, വാ നാലുപേരെ അകത്തോട്ട് കയറ്റി ഒത്തുതീർപ്പ് പൊയ്ക്കോ, തീർന്ന് സമരം തീർന്ന് സമരം അവിടെ തീർന്ന്. അതിലെ നേതാക്കന്മാരും പോകുന്നവരും എല്ലാരും കൈപ്പറ്റി പുറകോട്ട് വെറും മണ്ടനായിട്ട് തിരിച്ചു വരുവാ ഞങ്ങള്. ബാക്കി രാഷ്ട്രീയക്കാർ അകത്തോട്ട് കയറി ഷർട്ടും മാറി വേറെ പിറ്റേന്ന് വേറെ ഷർട്ട് ഇട്ടുകൊണ്ട് വരും. ആ ഷർട്ട് വിട്ട് വീണ്ടും മേടിക്കും പൈസ. ആ പൈസയും മേടിച്ചുകൊണ്ട് വന്നിട്ട് ഞങ്ങൾ എടുത്തു പറയും, ആ സമരം തീർന്ന് വൈകുന്നേരം വരെ ഇരിക്കുന്നവർക്ക് ഒരു സെറ്റ് സാരിയും കൊടുക്കും, ഒരു ബിരിയാണിയും കൊടുക്കും. ഇത് തന്നെ നടക്കുന്ന കാര്യങ്ങള്. ഇനി ഇത് വേണ്ട നമുക്ക്, ചാനലുകാരെയും വേണ്ട, വന്നാൽ ആസിഡ് വെള്ള തലവഴി വീഴും. ജനപ്രതിനിധി വന്നാലും ഏത് രാഷ്ട്രീയ പ്രവർത്തകർ വന്നാലും അവന്റെ ഒക്കെ തലയ്ക്ക് ഞങ്ങള് ഈ ആസിഡ് വെള്ളം കോരി ഒഴിച്ചു വിടും. ഉറപ്പുള്ളവര് മാത്രമേ ചിറ്റൂരി കയറാവുള്ളൂ. ഞങ്ങൾ ഇന്നലെ ഇവിടെ കളക്ടർ വന്നായിരുന്നു. കളക്ടർ വരുന്നതിനെക്കാട്ടി മുന്നേ ഞങ്ങൾ ആദ്യം ചെയ്തതെന്ന് വെച്ചാൽ കമ്പനിയെ ഉപരോധിക്കാൻ വേണ്ടിയായിരുന്നു ഞങ്ങൾ പോയത്. അവിടെ ചെന്നപ്പോൾ നമ്മൾ കമ്പനിയിൽ നിന്ന് വരുന്ന വിഷാംശം നമുക്ക് ഇവിടെ 10-15 വർഷങ്ങളായിട്ട് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഞങ്ങൾ അകത്ത് കയറി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് ഇവിടുത്തെ ഇന്ന ഇത് കാര്യങ്ങളൊക്കെ ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കമ്പനി എടുക്കുന്ന കാര്യമാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടുന്നത്. നമുക്ക് ഇനി ഈ കമ്പനിയിൽ നിന്ന് യാതൊരുവിധ ആനുകൂല്യങ്ങളും വേണ്ട, മെഡിക്കൽ ക്യാമ്പ് വേണ്ട, CSR ഫണ്ട് വേണ്ട, നമുക്ക് യാതൊരു കാര്യങ്ങളും നമുക്ക് ഒന്നും ചെയ്യേണ്ട. ക്യാൻസർ പേഷ്യന്റിന് കാശ് കൊടുക്കുമെന്ന് പറയാം, നമുക്ക് ഇതൊന്നും നമുക്ക് ഇനി ആവശ്യമില്ല. ഞങ്ങൾക്ക് വേണ്ടുന്നതെന്ന് വെച്ചാൽ ഇവിടുന്ന് ചിറ്റൂർ ഭൂമി ഏറ്റെടുക്കണം. ഇത്രയും പൊല്യൂഷനായിട്ട് കയറി കിടക്കുന്ന ഈ ചിറ്റൂർ ഭൂമി കിടന്ന് ഞങ്ങൾക്ക് ഇനി അനുഭവിക്കാൻ വയ്യ. എനിക്ക് സത്യാവസ്ഥ പറഞ്ഞ ഇവിടെ ഏറ്റവും കൂടുതലും ക്യാൻസർ പേഷ്യൻ്റ് ആണ് ഏറ്റവും കൂടുതലുള്ളത്. നമ്മുടെ പരിസരവാസികൾക്ക് തന്നെ ഒരു ഇഷ്ടം പോലെ ജനങ്ങൾക്ക് ക്യാൻസർ പേഷ്യൻ്റ് ആണ് മരിച്ചത്. ആ മരിച്ച കുടുംബത്തിന് പോലും അവ ഇനിയെങ്കിലും പോയി വേറൊരാൾക്ക് വരാതെങ്കിലും രക്ഷപ്പെടണമെന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. പിന്നെ എനിക്ക് എന്നെ സംബന്ധിച്ച് ഞാനും ഒരു ആസ്മ രോഗിയാണ്, എൻ്റെ ഹസ്ബൻഡ് ഒരു ആസ്മ രോഗിയാണ്, ഇനി എനിക്ക് രണ്ട് മക്കളുണ്ട്. നമ്മളിതൊക്കെ പറഞ്ഞ് നമ്മൾ വിഷമപ്പെടുകയാണ്, നമ്മൾ അത്രയ്ക്ക് സങ്കടപ്പെടുകയോ ഇവിടെ കിടന്ന്. ഇനിയെങ്കിലും ഞങ്ങൾക്ക് വേണ്ടുന്നതെന്ന് വെച്ചാൽ ആരെങ്കിലും ഇടപെട്ട് ഞങ്ങൾക്ക് ഈ ഭൂമി ഒന്ന് ഏറ്റെടുക്കണം. ഇനി ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യ. നമ്മൾ എന്താണ് ഇനി ചെയ്യേണ്ടുന്നത്? ഞങ്ങൾ രണ്ടിൻ്റെയും വഴിമുട്ടി നിൽക്കുകയാണ്. ആരെടുത്ത് പോയാൽ ഞങ്ങൾക്ക് ഈ കമ്പനി ഒന്ന് ഏറ്റെടുക്കും എന്നുള്ളതാണ്. ഈ കമ്പനിക്ക് എന്താ പൈസ ഇല്ലേ? അവർക്ക് ഈ കണ്ട ഇത് പിന്നെ ISRO ഒക്കെ കൊടുക്കാനുള്ള സംവിധാനത്തിനൊക്കെ പൈസ ഉണ്ടല്ലോ. അത് കണക്ക് വർഷാവർഷം അവർക്ക് പൈസ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഇത് അതൊന്നും അമ്മക്കാർക്കും ഒന്നും തരുന്നില്ല. അല്ലെ, നമ്മളെ ആ അതിൽ നിന്ന് ഒരു കോടി രൂപ കിട്ടുന്നുണ്ട്. ആ കോടിക്കകത്തു നിന്ന് ഒരു വീടെങ്കിലും ഒന്ന് എടുത്ത് ഞങ്ങളെ ഒന്ന് കാണിച്ചത് അതൊന്നും ചെയ്യത്തില്ല. ഇത് ഞങ്ങളെ കൊല്ലാനായിട്ട് ഇട്ടിരിക്കും. ഞങ്ങൾ ഇനി എങ്ങനെയെങ്കിലും ഇവിടെ കിടന്ന് ചാവണം. പക്ഷേ ഞങ്ങൾ ചത്തോളാം, ഞങ്ങൾക്ക് അതിൽ ഒരു വിഷമവുമില്ല. പക്ഷേ ഞങ്ങളുടെ ഇനിയുള്ള ഇതേ കണക്കുള്ളതായി പിഞ്ച് കുഞ്ഞുങ്ങളുള്ളവർ ഈ കുഞ്ഞുങ്ങളെങ്കിലും രക്ഷപ്പെടണം. ഞങ്ങൾക്ക് അത് മാത്രമേ, ഞങ്ങൾ എന്തായാലും മരിച്ച്, ഞങ്ങൾക്ക് ഉറപ്പാണ് ഞങ്ങൾ മരിച്ചെന്ന്. ഞങ്ങൾ ഇവിടെ നിന്ന് താമസം മാറി ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ മെയിനായിട്ട് രോഗികളാണ്. അത് ഞങ്ങൾക്ക് അറിയാം, അത് സംഭാവന നമ്മൾ സമ്മതിച്ചിരുന്നു. പക്ഷേ ഇനിയുള്ള തലമുറ, ഇനി വരുന്ന കുഞ്ഞുങ്ങളെങ്കിലും ഒന്ന് രക്ഷപ്പെടണമെന്നാണ് നമ്മുടെ ആഗ്രഹം. സാറേ, അതേ കണക്ക് തന്നെ നമ്മുടെ ഇവിടെ ആണെങ്കിൽ ഒരു നാട്ടിൽ നിന്ന് ഒരു പെൺകുട്ടിയെ പോലും നമ്മുടെ നാട്ടിലോട്ട് കെട്ടിച്ചു വിടത്തില്ല സാറേ. ഏറ്റവും വലിയ വിഷമം നമുക്ക് അതാണ് അനുഭവം. ഒരു പെൺകുഞ്ഞുങ്ങളെ ഇവിടെ വന്ന് പെണ്ണാലോചിച്ചാൽ ആദ്യം ചോദിക്കും ഏതാ സ്ഥലം, ചിറ്റൂരെന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ വരത്തില്ല സാറേ. അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടുന്നതെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും ഈ ഭൂമി ഒന്ന് ഏറ്റെടുത്ത് ഞങ്ങൾ ആര് എവിടെ വേണമെങ്കിലും പോയി ഞങ്ങൾ കാല് പിടിക്കാൻ ഇനിയും തയ്യാറാണ്. ഞങ്ങൾ പിടിച്ച് കുഴഞ്ഞവരാണ് എന്ന് വെച്ചാൽ ഞങ്ങൾ കാല് പിടിക്കാൻ ഇനി ഒന്നുമില്ല. ഞങ്ങൾ ഈ പറയുന്ന സമരങ്ങളിലെല്ലാം പങ്കെടുക്കാൻ പോയിട്ടുണ്ട്. 118 ദിവസം സമരം ചെയ്ത് ഇതൊന്നും വിജയിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് വിജയിക്കാത്തതെന്ന് ഞങ്ങൾക്കും അറിയത്തില്ല. ഞങ്ങൾ സാധാരണപ്പെട്ട ജനങ്ങളാണ്. ഞങ്ങൾക്ക് ഇതിന് വേണ്ടുന്ന സഹായം എന്ന് വെച്ചാൽ എങ്ങനെയും ഈ ചിറ്റൂർ ഭൂമി ഏറ്റെടുക്കണം. ഇതാണ് ഞങ്ങൾക്ക് ഇനി വേണ്ടുന്നത്. പറയുന്നതെന്ന് വെച്ചാ കമ്പനിയുടെ കയ്യിൽ ഞങ്ങളെ എടുക്കാനുള്ള സാമ്പത്തികം ഇല്ലെന്നാണ് അവർ പറയുന്നത്. അവര് നഷ്ടത്തിൽ ഓടുവാന്നാ നമ്മളെപ്പോ ചെന്നാലും അവർ പറയുന്നത് ഞങ്ങളുടെ കമ്പനി നഷ്ടത്തിൽ പോവുക, പിന്നെ എങ്ങനെ ഞങ്ങൾ നിങ്ങളെ ഏറ്റെടുക്കുമെന്നാ അവർ ചോദിക്കുന്നത്. പക്ഷേ നമ്മളെ കമ്പനി ഒരിക്കലും നഷ്ടത്തിലല്ല, കോടിക്കണക്കിന് ലാഭങ്ങളാണ് കമ്പനി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മളെ കൊന്നിട്ടാണ് അവരുണ്ടാക്കുന്നത്. ഇതിൽ നമ്മുടെ ഈ സാധാരണപ്പെട്ട ഈ ചിറ്റൂരിനകത്ത് ഒരു ജോലിക്കാർ പോലും ഇല്ല യഥാർത്ഥത്തിൽ. അവിടെ കമ്പനിക്കകത്ത് ജോലി ചെയ്യാൻ യഥാർത്ഥത്തിൽ ചെയ്യുന്ന ഏറ്റവും കൂടുതൽ അന്യ നാട്ടിലെ തൊഴിലാളികൾ അവിടെ ജോലി ചെയ്യുന്നത്. ഈ നാട്ടുകാർക്ക് പോലും ഒരു തൊഴിലില്ല. ഈ പറയുന്ന ആർക്കെങ്കിലും ഈ ഒരു തൊഴിൽ പോലും കിട്ടുന്നില്ല. പക്ഷേ നമുക്ക് ഇതിൻ്റെ ദുരാനുഭവങ്ങൾ മാത്രമേ നമുക്കുള്ളൂ. എന്ന് വെച്ചാൽ അവർ നമ്മളെ കൊലയ്ക്ക് കൊടുക്കുന്നു, ഞങ്ങളുടെ കൊലയിൽ നിന്ന് മേടിക്കുന്ന കാശ് അവർ മേടിച്ചുകൊണ്ട് പോകുന്നു. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 365 വീടോളം ഉണ്ട്. ബാക്കിയുള്ള എല്ലാം താമസന്മാരെയൊക്കെ പോയിട്ടുണ്ട്. 600 വീടുകളുണ്ട്. പക്ഷേ ഈ വീട്ടിലൊന്നും താമസക്കാരില്ല. എല്ലാവരും പുതിയ വീടുകൾ വെച്ച് 75% ആൾക്കാരും
കാശുള്ളവർ ഇത്രയും സാറേ നമ്മുടെ നാട്ടിൽ നിന്ന് പോയിട്ടുണ്ട്. ഇതേപോലെ ഞങ്ങളെ പോലെ സാധാരണപ്പെട്ട ആൾക്കാരാണ് ഇവിടെ കിടക്കുന്നത്. ഞങ്ങൾക്കെന്ന് വെച്ചാൽ പൈസയില്ല. ഞങ്ങൾക്ക് ഓടിപ്പോയി വേറൊരു വസ്തു മേടിക്കാൻ ഞങ്ങളെ പോലുള്ളവർക്ക് പൈസയില്ല. നമ്മുടെ ഈ വസ്തു വിൽക്കാൻ നോക്കുന്നു, നമ്മുടെ ഈ കിടക്കുന്ന സ്ഥലം ഒന്ന് വിൽക്കാൻ നോക്കുന്നു. ഒരു പുറത്തുനിന്ന് ഒരാൾ വന്ന് വില മേടിക്കത്തില്ല. കാരണം ഇവിടെ എങ്ങനെ താമസിക്കും? ഈ നമ്മളെ പോലല്ലേ ആ വരുന്നവർ. അത് കാരണം ഇവിടെ ആരും വന്ന് പുറത്തുനിന്ന് മേടിക്കത്തില്ല. പിന്നെ ഒരു പെൺകുട്ടിയെ ഈ നാട്ടിൽ നിന്ന് കെട്ടിച്ച് വിട്ട് ആ കുഞ്ഞിന് സ്ത്രീധനം കൊടുക്കണം. ഈ സ്ത്രീധനം കൊടുക്കാൻ ഇവത്തുങ്ങൾക്ക് ഈ വസ്തു വിൽക്കണം. ആരെ വിറ്റ് ഈ സ്ത്രീധനം കൊടുക്കാൻ പറ്റും സാറേ? ഒന്നും നമുക്ക് ഇവിടെ നടക്കത്തില്ല. ഒരു പെൺകുഞ്ഞിനെ കെട്ടിച്ച് വിട്ടാൽ അതിന് പോലും സ്വസ്ഥതമായിട്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഇനി ഒരു പെൺകുഞ്ഞുണ്ട്, രണ്ട് മക്കൾ, എനിക്ക് രണ്ട് പെൺപിള്ളേരുള്ളേ. നമ്മളൊരു മൂത്ത മോളെ കെട്ടിച്ച് വിട്ട് അവർക്ക് സ്ത്രീധനം കൊടുക്കാൻ കിടക്കുന്നു. അടുത്ത മോളെ പെണ്ണാലോചിക്കാൻ വരുന്നു. അവർക്ക് കൊടുക്കുന്ന എന്താണ്? നമുക്ക് കൊടുക്കാനില്ല. എന്നാങ്കിൽ ഈ ഒരു 10 സെന്റ് സ്ഥലമുണ്ട്, അത് വിറ്റ് നമുക്ക് ഒരു കുഞ്ഞിനെ അയക്കാൻ നോക്കും. അതിനും ഇല്ല, ആരും മേടിക്കാനില്ല ഈ വസ്തു. ആരും മേടിക്കാനിരിക്കുന്നു. മേടിക്കാനാണ് ഈ വസ്തു ഇല്ലാത്തത്. നമ്മൾ ആർക്കെങ്കിലും കൊടുക്കാൻ തയ്യാറാ. ഈ കിടക്കാടം വിറ്റിട്ടായാലും നമ്മൾ പോകാൻ തയ്യാറാണ്. പക്ഷെ ഇത് മേടിക്കാൻ പുറത്തുനിന്ന് ഒരു വ്യക്തി വരുത്തില്ല. ഇതാണ് നമ്മുടെ ഈ ചിറ്റൂരിന്റെ അവസ്ഥ. ഈ 15 വർഷം കൊണ്ട് നമ്മൾ കേമ്പമ്മലി പഠിക്കൽ സമരത്തിനും സകല കാര്യങ്ങൾക്കും പോകുന്നവരാണ്. പക്ഷെ നമ്മളെ എന്തുകൊണ്ട് ഇവർ എടുക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയേണ്ടുന്നത്. ഇത്രയും ഭൂമി നശിപ്പിച്ചിട്ട്, നമ്മൾ നശിപ്പിച്ചല്ല, നമുക്കിവിടെ കൃഷിഭൂമിയെ, ഇത് കൃഷി ചെയ്ത സ്ഥലങ്ങളാണ്, എള്ളും നെല്ലും ഒക്കെ കൃഷി ചെയ്ത സ്ഥലങ്ങളാണ്. പക്ഷെ ഇന്ന് ഇവിടെ ഒന്നുമില്ല. ഇവിടെ ഏതെങ്കിലും ഒരു കൃഷി ചെയ്ത് ഒരു മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റുമോ? എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കാം? ഇവിടെ ഒരു തൊഴിൽ പോലും ചെയ്യാൻ ജീവിക്കാൻ പറ്റത്തില്ല. ഒരു കിണറുണ്ടോ? ഒരു കിണറ്റിലെ വെള്ളം കോരാൻ പറ്റത്തില്ല. പിന്നെ കമ്പനി തരുന്ന 24 മണിക്കൂർ വെള്ളം തരുമെന്ന് പറയാം. ഒരൊറ്റ മണിക്കൂർ വെള്ളമാണ് നമുക്ക് തരുന്ന കമ്പനി. രാവിലെ 1 മണിക്കൂർ വെള്ളവും വൈകിട്ട് 1 മണിക്കൂർ വെള്ളവും. ഇതുകൊണ്ട് ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ? അന്ന് നമ്മൾ ഈ 1 മണിക്കൂർ സമയം വെള്ളം തരുന്നു. എനിക്കിപ്പൊ ഇന്ന് രാവിലെ ഒരു മരണം ഉണ്ടായി. 7 മണിയോട്ടായിരുന്നു വെള്ളം തരേണ്ട സമയം. ഞാൻ 7 മണിക്ക് ഇവിടുന്ന് ഞാൻ ആ മരണത്തിന് പോയിട്ട് തിരിച്ചു വന്ന് പിന്നെ 5:30 വരെ കാത്തിരിക്കണം എനിക്ക് വെള്ളം കിട്ടണമെങ്കിൽ. ആ 5:30 വരുന്ന വെള്ളം, ആ 5:30 എനിക്ക് വീണ്ടും ഒരു ആവശ്യം വന്ന് ഞാൻ പുറത്തു പോയി, എനിക്ക് അന്ന് വെള്ളം ഇല്ല. അത് ചില ദിവസങ്ങളിൽ വെള്ളവും ഇല്ല. ഇനി ഏറ്റെടുക്കണം. 101% ഞങ്ങൾക്ക് ഇവിടുന്ന് പോകണം. ഞങ്ങള് തയ്യാറാണോ എന്ന് ചോദിച്ചാൽ ഞങ്ങള് അതാ ഞാൻ പറഞ്ഞ, ഞങ്ങള് മരിച്ചു. ഞങ്ങൾക്ക് ന്യായമായ വില കിട്ടണം, അല്ലാതെ വെറുതെ വസ്തു എടുക്കാന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. നമുക്ക് 1 സെന്റ് ഭൂമി മേടിക്കണം. നമ്മൾ ഇവിടുന്ന് പോയി നമുക്ക് 1 സെന്റ് വസ്തു മേടിക്കാനുള്ള ഒരു അവസരം ഒരുക്കി തരണം. ആരും മേടിക്കത്തില്ല. ഒരു പുറത്തുനിന്ന് KMML കമ്പനിയോ സർക്കാരോ ഏറ്റെടുക്കാതെ ഞങ്ങളെ ആരും പുറത്തുനിന്ന് വന്ന ഒരു വസ്തു മേടിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ട. ഇത് എനിക്ക് 2 പെൺകൊച്ചുങ്ങളെ, രണ്ടിന്റെയും കാല് മൊത്തം ഈ ആസിഡിൻ്റെ കൊണ്ട് പുറത്തോട്ടിറങ്ങാൻ വയ്യ, വെടിച്ചേറി അവത്തുങ്ങൾക്ക് രണ്ടിനും ഒരേപോലെ. ഇപ്പൊ ഒരു കുഞ്ഞിന് വയ്യാതെ കിടക്കും അതിനകത്ത് വയ്യാതെ. പിന്നെ ആണെങ്കിൽ എൻ്റെ ഭർത്താവ് ഞാൻ ഹാർട്ടിന് ഓപ്പറേഷൻ ചെയ്ത് ആ മരുന്നും കഴിച്ച് അദ്ദേഹം ഇരിക്കുക. ഒരുപാട് ജോലിക്ക് പോകാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് വല്ലപ്പോഴും ഈ ടൈറ്റാനിക് മാസത്തിൽ ഒരു മരുന്ന് തന്നെന്ന് പറയാൻ ഞങ്ങളുടെ കാര്യം നടക്കുമോ? ഞങ്ങൾക്ക് മറ്റു കാര്യങ്ങളൊന്നുമില്ല. താമസിക്കുന്ന 6 സെന്റ് വസ്തു മാത്രമേ ഉള്ളൂ. ഇവർ ഈ സ്ഥലം എടുക്കാമെന്ന് പറയുന്നതല്ലാതെ അതിനൊരു തീരുമാനം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ഇപ്പൊ കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു, ഞങ്ങൾ 90 ദിവസം അവിടെ പോയിരുന്നു. 163 ദിവസം ആ 163 ദിവസം അവിടെ പോയിരുന്നു. ഇന്ന് തീരുമാനം ഉണ്ടാക്കും, നാളെ ഉണ്ടാക്കും എന്ന് പറയുന്നതല്ലാതെ അതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. ലാസ്റ്റ് ഞങ്ങളെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് ഇപ്പോഴും വന്ന് കളക്ടർ പറഞ്ഞിട്ടുണ്ട്. അതേണക്ക് വേറൊരു കാര്യമുണ്ട് സാറേ, വേറൊരു കാര്യം നമുക്ക് പറയാനുള്ളത്. നമ്മൾ വിശ്വാസമില്ല, നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം കഴിഞ്ഞാൽ 6 മാസത്തിന് മുന്നേ ആ കളക്ടർ പഠിക്കണോന്ന് പറയുന്നത് നമ്മുടെ KMML കമ്പനിക്കാർ അവരെ ഇരുത്തത്തില്ലെന്നാണ് അതിന്റെ യാഥാർത്ഥ്യം. കാരണം 6 മാസത്തേക്ക് നമുക്ക് നമ്മുടെ ഇത് പഠിക്കണം എന്ന് വെച്ചാൽ ചിറ്റൂര്, ഈ ചിറ്റൂര് എന്താണെന്ന് ആദ്യം ഈ വരുന്ന കളക്ടർ മനസ്സിലാക്കണമെന്ന് പറയും. പക്ഷെ ആ കളക്ടർ അടുത്തതങ്ങ് മാറുമോ? ഞങ്ങളെ പഠിച്ചു വരുമ്പോഴത്തേക്ക് ആ കളക്ടർ മാറി, അടുത്ത കളക്ടർ വരും. ഇനി ഇപ്പം വന്നിരിക്കുന്ന കളക്ടറും ഇപ്പൊ ഇവിടെ വന്നേക്കുന്നതെന്ന് വെച്ചാൽ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ എല്ലാം ഞാൻ പറയാം കമ്പനിക്കാരുമായിട്ട് എന്തുവാന്ന് ആലോചിച്ചിട്ട് 16 ദിവസത്തിനകം വെച്ച് നമുക്ക് മറുപടി തരാന്ന് പറഞ്ഞേക്കുന്നത്. എന്ത് മറുപടിയാണെന്ന് നമുക്കറിയത്തില്ല. വെള്ളം കയറി കിടക്കുന്നത് ഇപ്പം ഈ മഴക്കാലത്ത് ഇത് വെള്ളം വരും. ഈ വെള്ളം നമ്മുടെ കാലെ പറ്റി കാല് മൊത്തം ചൊറിഞ്ഞു പൊട്ടും. ഉണക്ക് കാലം വരുമ്പം അതിന്റെ അവസ്ഥയെന്ന് വെച്ചാൽ അതിന്റെ പൊടിപടലങ്ങളും മുഴുക്കൻ നമ്മുടെ ശരീരത്തിൽ വന്നു കയറും. ഈ ശരീരത്തിനകത്താണ് ഇത് വന്നു കയറുന്നത്. നമുക്കിത് ചൊറിച്ചിലുണ്ടായി സ്കിന്നിന്റെ അസുഖം വരും ഉണക്ക് കാലങ്ങളിൽ.
ഒരു വെട്ട ഒരു സ്കിന്നിന്റെ ഡോക്ടറെ കാണണമെങ്കിൽ 2000 രൂപ കൊടുക്കണം. ഞാൻ പോകുന്നതായിരുന്നു, ഞാൻ പോകുന്നവളുമാണ്. 2000 രൂപയാണ് ഒരു ഡോക്ടറെ അടുത്ത് ഞാൻ ചെല്ലുമ്പോൾ മേടിക്കുന്നത്. അത് നമുക്ക് എല്ലാ പ്രാവശ്യവും പോകാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാത്ത ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എനിക്ക് ഈ ചിറ്റൂർ ഭൂമി ഏറ്റെടുക്കണം. എന്റെ വീടിന്റെ പരിസരം മുഴുക്കെ ആസിഡാണ്. എന്റെ ചുറ്റപ്പെട്ട 4 വശത്തും എന്റെ ഈ ആസിഡാണ്. കിഴക്കേപ്പുറ ഓട പടിഞ്ഞാറേശ ആസിഡ്. എങ്ങനെ ഞാൻ ജീവിക്കും? എനിക്ക് ജീവിക്കാനുള്ള വറുതി മുട്ടി. ഇനി നമുക്ക് ഈ കമ്പനി പഠിക്കാൻ പോയി ചാവാൻ നമ്മൾ തയ്യാറാ. ജനിച്ച വീടിന്റെ കുഞ്ഞിന് വരെ ഇവിടെ ക്യാൻസർ ആണ്. നമ്മൾ പുറത്ത് പറയാൻ പറ്റത്തില്ല. നമുക്ക് പുറത്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെയല്ലേ, നമ്മുടെ കുഞ്ഞല്ലേ, നമ്മൾ എങ്ങനെ പുറത്തൊരു ഒരു മനുഷ്യനോട് പറയുന്നത്? അത് പേടിച്ച് ഞങ്ങൾ ആരോടും പറയല്ലേ. ഈ കുഞ്ഞ് എങ്ങനെ നടക്കും ഈ മീൻ മുറ്റത്തോട്? നിങ്ങൾ തന്നെ നോക്കി, ഈ മുറ്റത്ത് എന്തുമാത്രം ആസിഡാ. 2018 സമ്മതപത്രം ഒന്നും പറഞ്ഞുകൊണ്ട് കമ്പനി ഒരു പ്രകസനം കാണിച്ചിട്ടുണ്ടായിരുന്നു. കമ്പനിയും സർക്കാരും കൂടെ ചേർന്നുകൊണ്ട് സമ്മതപത്രം മേടിച്ചിട്ട് അന്ന് തൊട്ട് ഞങ്ങൾക്ക് ലോണുകൾ ഉണ്ടായിരുന്നു. ആ ലോണുകൾ ഞങ്ങൾ ഈ സമ്മതപത്രം കണ്ടുകൊണ്ട് ലോണുകൾ അടയ്ക്കാതെ ഇരുന്നിട്ട് ഇപ്പോൾ അത് ജപ്തി ഭീഷണി കിടക്കുകയാണ്. ജപ്തി ഭീഷണി കിടക്കുന്നതിൻ്റെ വക്കീൽ കിടക്കുന്നതിൻ്റെ പോട്ടെ, ബാക്കിയുള്ള ജപ്തി ഭീഷണി ഇല്ലാത്ത വീട്ടിലെ ഒരു 2 പെമ്മക്കളുള്ള ഒരു വീട്ടിൽ അവരുടെ അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇളയമോടെ കല്യാണമാണ്. മൂത്ത മോക്ക് ഇതുവരെ സ്ത്രീധനം കൊടുത്തിട്ടില്ല. ഇളയമോടെ കല്യാണത്തിന് ആവശ്യത്തിനായിട്ട് അവർ ബാങ്ക് ലോണിന് കൊണ്ടുവന്ന് പ്രമാണം വെച്ചപ്പോൾ 20 സെന്റ് വസ്തുണ്ട്. ആ 20 സെന്റ് വസ്തുവിന് പിന്നെ പ്രമാണത്തിൻ്റെ അവർ പറഞ്ഞേക്കുന്നത് വെറും 2 ലക്ഷം രൂപ കൊടുക്കത്തുള്ളന്ന്. ഒരു പെമ്മക്കളെ എങ്ങനെ കെട്ടിച്ചിറക്കും? ഇത് എങ്ങനെ കെട്ടിച്ചു വിടുമെന്നുള്ള ഒരു എത്തുംപിടി ഇല്ലാതെ നിൽക്കുകയാണ് ഞങ്ങളിവിടെ. ഏതെല്ലാം തരത്തിൽ ഇങ്ങനെല്ലാം തരത്തിൽ ഏതെല്ലാം എന്തോന്ന് നോക്കിയണക്കി കമ്പനി ഏറ്റെടുക്കുന്ന ഓരോ എന്തോന്നും കാണുന്നില്ല. സർക്കാർ പറയും കമ്പനി ഏറ്റെടുക്കുമെന്ന്, കമ്പനി പറയും സർക്കാർ ഏറ്റെടുക്കുന്നു. ഇത് രണ്ടിലേയും മാറി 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 ഞങ്ങൾ തൊഴുത് ഞങ്ങൾ കുഴഞ്ഞിട്ടിരിക്കുകയാണ്. ഇതിൽ കൂടുതലൊന്നും എന്തോന്ന് ചെയ്യാൻ ഞങ്ങളെ കൊണ്ട് ഇനി പറ്റത്തില്ല. ഇനി എന്തോ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ ഈ ആസിഡിനകത്ത് മുക്കിക്കൊല്ലുക. അത്ര ഒറ്റ അപേക്ഷ മാത്രമേ ഞങ്ങൾക്ക് ഇനിയുള്ളൂ. കമ്പനി നിരാഹാര സമരം തുടങ്ങാനുള്ള പ്ലാനിലാണ്. ഞങ്ങൾ അത് തുടങ്ങിയിരിക്കും. ഈ സമരം ഇത് ആസിഡ് വെള്ളവാ, കിണറാണോ? ഇത് ഉപയോഗിക്കുന്നില്ല. വെള്ളത്തിന് ടാങ്കാണ്, ഇതിൽ നിന്നാണ് വെള്ളം ഉപയോഗിക്കുന്നത്. ഇതിൽ ആസിഡ് ഇറങ്ങിയിട്ടുണ്ട് വെള്ളവും. നമ്മുടെ പമ്പും എല്ലാം ചീത്തയായി. ഇപ്പോ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പം കുടിവെള്ളം ഇല്ല? ഇല്ല, ഈ മറ്റേ പുറത്തുനിന്ന് വെള്ളം കിട്ടുന്നത്. ആ സാർ, ഇത് പടിഞ്ഞാറശം എല്ലാം ആസിഡ് നിറഞ്ഞ. എന്റെ വീടിന്റെ പുറകിലെല്ലാം